ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ പട്ടികജാതിക്കാർ ഉൾപ്പെടെയുള്ള 7 തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി BJP പഞ്ചായത്ത് കമ്മിറ്റിയും കേരള പട്ടികജാതി വർഗ ഐക്യവേദി പഞ്ചായത്ത് കമ്മിറ്റിയും രംഗത്തെത്തി. പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. നാട്ടിലെ വികസനത്തിന്റെ ഭാഗമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് അറിയുന്നത്. വിഭാഗപ്പെട്ടിട്ടുള്ള പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പണിക്ക് തന്നിട്ട് നിങ്ങൾ പണിക്ക് എന്താണെന്ന് അറിയാം, തോട് നന്നാക്കില്ല, നിങ്ങൾ പണി എടുക്കില്ല എന്നറിയാം, ആർക്ക് അധികാരമുള്ള നാട്ടില്? പഞ്ചായത്ത് ആരെയും അധികാരം കൊടുത്തത്? ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഏഴാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായാണ് BJP പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളും കേരള പട്ടികജാതി വർഗ ഐക്യവേദി പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളും തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി സെക്രട്ടറിക്ക് പരാതി നൽകിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട തൊഴിൽ കാർഡുള്ള പട്ടികജാതിക്കാരുൾപ്പെടെയുള്ള വിധവകൾ അടക്കമുള്ള 7 തൊഴിലുറപ്പ് അംഗങ്ങൾക്ക് വാർഡ് മെമ്പറുടെ നിർദ്ദേശപ്രകാരം ജോലി നൽകാതെ തിരിച്ചയച്ചു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. പിന്നെ പണിക്ക് ചെന്നപ്പോൾ പണി എടുക്കണ്ട പറഞ്ഞ് പിന്നെ മെമ്പർ പറഞ്ഞ് നിങ്ങളെ പേരൊന്നുമില്ല, ഒരു പണിയില്ല എന്ന് പറഞ്ഞ്. പിന്നെ പണി നിങ്ങൾക്ക് ഞങ്ങൾ പണിസ്ഥലത്ത് പോയി, ഇവിടെ നിങ്ങൾക്ക് പണി എടുക്കാൻ പറ്റൂല, നിങ്ങളെ പേര് ഇതിൽ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇവിടെ പഞ്ചായത്തിൽ വന്ന് ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ ഒരു സ്വീകരിക്കണില്ല. 2 പ്രാവശ്യം ഞങ്ങൾ വന്ന് പിന്നെ പറഞ്ഞു അങ്ങനെ ഇത് നിയമമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയാലും ഒരു ദിവസം പണിക്ക് പോകാത്തേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് അവസ്ഥ ഞങ്ങൾക്ക് സുഖമില്ലാതായിട്ട് പോകാതെന്നതാ. പഞ്ചായത്ത് ഭരണസമിതിയും സന്നദ്ധ സംഘടനകളും കൂട്ടായി നടത്തിയ പുഴ ശുചീകരണം പരിപാടിയിൽ കലക്ടറുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തില്ല എന്ന കാരണം കാണിച്ച് തൊഴിൽ നിഷേധിക്കുകയായിരുന്നെന്നാണ് സംഘടനാ നേതാക്കൾ ആരോപിക്കുന്നത്. തൊഴിൽ നിഷേധിക്കപ്പെട്ട ദിവസത്തെ വേതനവും തുടർന്ന് തൊഴിലെടുക്കാനുള്ള അവസരവും ഉണ്ടാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. 7 ആളുകളെ തൊഴിലാണ് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത് പഞ്ചായത്ത്. അപ്പോൾ അവർക്ക് ആ തൊഴിൽ പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരുമായി നമ്മൾ ഓമശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറിയെ നേരിൽ കാണുകയും അവർക്കതിൻ്റെ അപേക്ഷകൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ചയോട് കൂടിയിട്ട് അതിൻ്റെ വ്യക്തമായ ഒരു മറുപടി പഞ്ചായത്ത് സെക്രട്ടറി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നടപടികൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. BJP മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീനിവാസൻ, കേരള പട്ടികജാതി വർഗ ഐക്യവേദി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി P ഗോവിന്ദൻ, BJP നേതാക്കളായ CK രവീന്ദ്രൻ, V ദേവദാസൻ, K വേലായുധൻ, പട്ടികജാതി വർഗ ഐക്യവേദി പഞ്ചായത്ത് സെക്രട്ടറി P ചന്ദ്രദാസ്, ജിജിത് ഓമശ്ശേരി തുടങ്ങിയവരാണ് തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകാനെത്തിയത്. ശനിയാഴ്ചയ്ക്കകം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതായും നേതാക്കൾ പ്രതികരിച്ചു. ന്യൂസ് ബ്യൂറോ ഓമശ്ശേരി.